ഇന്ത്യയിലെ പഞ്ചവത്സര പദ്ധതികൾ. 1951 ഇന്ത്യ പഞ്ചവത്സര പദ്ധതികൾ ആരംഭിച്ചത്. 5 വർഷമാണ് ഇതിൻ്റെ കാലാവധി. ഇതുവരെയായി ആകെ 12 പഞ്ചവത്സര പദ്ധതികളാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. 2017 അവസാന പഞ്ചവത്സര പദ്ധതി കാലാവധി കഴിഞ്ഞത്. ഒന്നാം പഞ്ചവത്സര പദ്ധതി 1951 മുതൽ 1956 വരെയാണ് നടപ്പിലാക്കപ്പെട്ടത്. ഇതിൻ്റെ പ്രധാന ലക്ഷ്യമെന്നത് കാർഷിക മേഖലയുടെ സമഗ്ര വികസനമായിരുന്നു. രണ്ടാം പഞ്ചവത്സര പദ്ധതി 1956 മുതൽ 1961 വരെയായിരുന്നു. പ്രധാന ലക്ഷ്യമെന്നത് വ്യാവസായിക വികസനം. മൂന്നാം പഞ്ചവത്സര പദ്ധതി 1961 മുതൽ 1966 വരെയായിരുന്നു. ഇതിൻ്റെ ലക്ഷ്യം ഭക്ഷ്യ സ്വയം പര്യാപ്തത, അതേപോലെ തന്നെ സമ്പദ്ഘടനാ പര്യാപ്തത. നാലാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം എന്നത് 1969 മുതൽ 1974 വരെയാണ്. ഇതിൻ്റെ ലക്ഷ്യം സ്ഥിരതയോടെയുള്ള വളർച്ച, അതേപോലെ തന്നെ രാജ്യത്തിൻ്റെ സ്വാശ്രയത്വമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട പഞ്ചവത്സര പദ്ധതിയാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതി. 1974 മുതൽ 1979 വരെയാണ് കാലഘട്ടം. പ്രധാന ലക്ഷ്യമെന്നത് ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ്. ആറാം പഞ്ചവത്സര പദ്ധതി 1980 മുതൽ 1985 വരെയാണ്. കാർഷിക വ്യാവസായിക അടിസ്ഥാന വികസനമാണ് ഈ പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. മറ്റൊരു പ്രധാന പഞ്ചവത്സര പദ്ധതിയാണ് ഏഴാം പഞ്ചവത്സര പദ്ധതി. 1985 മുതൽ 1990 വരെയാണ് ഇതിൻ്റെ കാലഘട്ടം. ആധുനികവൽക്കരണമാണ് ഈ പദ്ധതിയുടെ പ്രാഥമിക ലക്ഷ്യം. എട്ടാം പഞ്ചവത്സര പദ്ധതി 1992 മുതൽ 1997 വരെയാണ്. മാനവശേഷി വികസനമാണ് ലക്ഷ്യം. ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം 1997 മുതൽ 2002 വരെയാണ്. വികേന്ദ്രീകരണവും ഗ്രാമവികസനവുമാണ് ഈ പദ്ധതിയുടെ പ്രാഥമിക ലക്ഷ്യങ്ങളുടെ മേഖലകൾ. പത്താമത്തെ പഞ്ചവത്സര പദ്ധതി 2002 മുതൽ 2007 വരെയാണ് നടന്നത്. പ്രധാനമായും മൂലധന നിക്ഷേപ വർധനയാണ് ഇതിലൂടെ ലക്ഷ്യമിട്ടത്. 11ാം പഞ്ചവത്സര പദ്ധതി 2007 മുതൽ 2012 വരെയാണ്. മുഴുവൻ ജനങ്ങളുടെയും സമഗ്രമായ വികസനമാണ് ഇതിൻ്റെ ലക്ഷ്യം. ഏറ്റവും ഒടുവിലത്തെ പഞ്ചവത്സര പദ്ധതിയാണ് 12ാം പഞ്ചവത്സര പദ്ധതി. 2012 മുതൽ 2017 വരെയാണ് ഇതിൻ്റെ കാലഘട്ടം. പ്രധാനമായും സുസ്ഥിര വികസനമാണ് ഇതിലൂടെ ലക്ഷ്യമിട്ടത്.